ഹായ് ഫ്രണ്ട്സ്, സാപ്പിടിയ മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒ ടി ടി അപ്ഡേറ്റുകളാണ്. അതായത് കഴിഞ്ഞ ആഴ്ച ജൂൺ മാസം 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെ റിലീസ് ചെയ്തിരിക്കുന്ന സിനിമകളുടെ കംപ്ലീറ്റ് ലിസ്റ്റാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. മൊത്തം 15 സിനിമകളാണ്, അതായത് പ്രധാനപ്പെട്ട സിനിമകളുടെ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ പരിശോധിക്കുന്നത്. മൊത്തം 15 സിനിമകളുണ്ട് ജൂൺ മാസം 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെ റിലീസ് ചെയ്തിരിക്കുന്ന സിനിമകളുടെ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തെ സിനിമ ഒരു തമിഴ് സിനിമയാണ്, ഒരു പരീക്ഷണ ചിത്രമാണ്. ബിഗിനിങ് എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. ആമസോൺ പ്രൈമിൽ ഈ സിനിമ റെന്റ് ഓപ്ഷനിൽ അവൈലബിൾ ആണ്. ഈ സിനിമയുടെ റിവ്യൂ ഞാൻ ചെയ്തിട്ട് കാണാത്തവരൊന്നും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. അടുത്തൊരു സീരീസ് ആണ് സീക്രട്ട് ഇൻവാൻസ് എന്ന് പറഞ്ഞ മാർവലിന്റെ ഒരു സീരീസ് ആണ്. പിന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ഈ ഒരു സീരീസ് റിലീസ് ചെയ്തിരിക്കുന്നത്. മലയാളം അടക്കമുള്ള എല്ലാ ഭാഷയിലും അവൈലബിൾ ആണ്. മൂന്നാമത് സച്ചിൻ എന്ന് പറഞ്ഞ പിന്നെ തമിഴ് സിനിമയാണ്, അതായത് നമ്മുടെ വിജയുടെ പിന്നെ പഴയ സിനിമയാണ് സച്ചിൻ എന്ന സിനിമ. ഈ സിനിമയുടെ റീമാസ്റ്റേർഡ് വേർഷൻ, അതായത് 4K റീമാസ്റ്റേർഡ് വേർഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് റിലീസ് ചെയ്തതാണ്. സിംപ്ലി സൗത്തിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. നാലാമത് ഒരു ഇംഗ്ലീഷ് മൂവിയാണ് ഫാസ്റ്റ് എക്സ് എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. ഈ സിനിമയുടെ പിന്നെ ഇംഗ്ലീഷ് കുറച്ച് മുമ്പ് തന്നെ റിലീസ് ചെയ്തിരുന്നു. തമിഴ് ഓഡിയോ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തു ആമസോൺ പ്രൈമില്. ഇന്ത്യക്ക് പുറത്താണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത് സിനിമ ജാക്സൺ ബസാർ യൂത്ത് എന്ന മലയാള സിനിമയാണ്. സൈനാബിലെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ട് സിനിമയുടെ റിവ്യൂ നിങ്ങൾക്ക് ഉള്ളിലേക്ക് ശ്രമിക്കുന്നതാണ്. അടുത്തൊരു മലയാള സിനിമയാണ് ത്രിശങ്കു എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. ഒരു റൊമാൻറ്റിക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണ്. നെറ്റ്ഫ്ലിക്സിലാണ് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ട് നിങ്ങൾക്ക് ഉള്ളിലേ റിവ്യൂ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അടുത്തത് ഒരു സീരീസാണ്, മലയാളത്തിനുള്ള ഒരു സീരീസാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ ആദ്യത്തെ മലയാള സീരീസാണ്. കേരള ക്രൈം ഫയൽസ് ആണ് സീരീസിന്റെ പേര് വരുന്നത്. ഈ സീരീസ് ഇപ്പോൾ മുതൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ട് ഈ സീരീസിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. കാണാത്തവരെയൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അടുത്ത സിനിമ കൊണ്ട്രാൻ പാവ എന്നൊരു തമിഴ് സിനിമയാണ്. വരലക്ഷ്മി ശരത്കുമാർ പ്രധാന വേഷം സിനിമയായിരുന്നു. ആമസോൺ പ്രൈമിലാണ് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മലയാള സിനിമയായ പകലും പാതിരാവ് എന്ന സിനിമയുടെ റീമേക്കാണ്. പകലും പാതിരാവ് തന്നെ ഒരു കന്നഡ സിനിമയുടെ റീമേക്ക് ആയിരുന്നു, അതായത് ആ കരാള രാത്രി എന്ന സിനിമയുടെ അതിനൊക്കെ റീമേക്കാണ് കൊണ്ട്രാൻ പാവ എന്ന് പറഞ്ഞ വരലക്ഷ്മി ശരത്കുമാർ പ്രധാന വേഷം ഈ സിനിമ ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. അടുത്തൊരു ഹിന്ദി മൂവിയാണ് സൽമാൻ ഖാന്റെ കിസി കാ ബായ് കിസി കാ ജാൻ എന്ന സിനിമ. ഈ സിനിമ സി5ൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു തമിഴ് സിനിമയാണ് ജയ് ഐശ്വര്യ രാജേഷ് ശിവദ എന്നിവരെ പ്രധാന വേഷം കൈകാര്യം ചെയ്ത റൊമാന്റിക് മൂവിയാണ് തീരാക്കാതൽ എന്ന സിനിമ. നെറ്റ്ഫ്ലിക്സ് വഴി ഈ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അടുത്തത് കഴിമതി മൂർക്ക് എന്ന പറഞ്ഞൊരു തമിഴ് സിനിമയാണ്. നമ്മുടെ അരുണിതൊക്കെ പ്രധാന വേഷം കൈകാര്യം ചെയ്ത സിനിമയായിരുന്നു. ഒരു ആക്ഷൻ മൂവിയാണ്. ആമസോൺ പ്രൈമിലാണ് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഒരു ഹിന്ദി മൂവിയാണ്, ഒരു ഹിന്ദി ഹൊറർ വിഭാഗത്തിൽപ്പെട്ട സിനിമയാണ്. അസക് എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. ജിയോ സിനിമ വഴി ഈ സിനിമ പിന്നെ ഓൾറെഡി റിലീസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. അടുത്ത സിനിമ കാശുദാൻ കടവുളാട എന്ന തമിഴ് കോമഡി മൂവിയാണ്. ഉർവശി അവതന നമ്മുടെ പിന്നെ യോഗി ബാബു ഒക്കെ പ്രധാന വേഷം കൈകാര്യ സിനിമയാണ്. സൺനെക്സ്റ്റാണ് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. അടുത്തത് ഒരു ഹിന്ദി മൂവിയാണ് ടിക്കു വെഡ്സ് ഷേരു എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. ഒരു കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുത്തൊരു ഹിന്ദി സിനിമയാണ്. ആമസോൺ പ്രൈമിലാണ് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. അടുത്തൊരു തമിഴ് സിനിമയാണ് കരുങ്കപ്പ്യാം എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. തമിഴ് ഹൊറർ മൂവിയാണ്. കാജല അഗർവാൾ, രചന കസാൻഡ്ര, ജനനി എന്നിവരൊക്കെ പ്രധാന വേഷം കൈകാര്യ സിനിമയാണ്. സിംപ്ലി സൗത്തിലാണ് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ സിനിമ കണ്ടുപോയി എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റിംഗ് തോന്നിയില്ല, അതുകൊണ്ടാണ് സിനിമ റിവ്യൂ ഞാൻ ചെയ്യാതിരുന്നത്. കരുങ്കപ്പ്യാം എന്ന ഈ ഒരു സിനിമ. പിന്നെ ഈ ഒരു ഇതിൽ ഞാൻ പിന്നെ ഒരുവിധ സിനിമകളൊക്കെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. റിവ്യൂ ചെയ്യാത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തൃശങ്കു ജാക്സൺ ബസാർ നിന്റെ ഒന്നും റിവ്യൂ ചെയ്തിട്ടില്ല. കഴിവതി മൂക്കെ കാണുന്നുണ്ട്. ഒക്കെ സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്ത് പിന്നെ കണ്ട് മൂലിക റിവ്യൂ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഒരു സീരീസ് കൂടി ഉണ്ട്, കഫാസ് എന്നാണ് സീരീസിന്റെ പേര് വരുന്നത്. ഒരു ഹിന്ദി സീരീസ് ആണ്. സോണി ലിവിൽ ഈ സിനിമ ഈ ഒരു സീരീസ് റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഷയിലും അവൈലബിൾ ആണ്. മലയാളത്തിലുള്ള എല്ലാ ഭാഷയിലും അവൈലബിൾ ആണ് സോണി ലിവിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും സിനിമകളും സീരീസുകളാണ് ഈ ഒരാഴ്ച, അതായത് ജൂൺ മാസം 18-ാം തീയതി മുതൽ ജൂൺ മാസം 24-ാം തീയതി വരെ റിലീസ് ചെയ്തതായിട്ടുള്ളത് ഇത്രയും സിനിമകളും സീരീസുകളാണ്. പ്രധാനപ്പെട്ട സിനിമകളാണ്, കംപ്ലീറ്റ് ലിസ്റ്റാണ് അതിൻ്റെ. അപ്പോൾ പിന്നെ ഇനിയും എന്താ പറയുക, ഒന്നും വിട്ടുപോയിട്ടില്ല. ഏകദേശം എല്ലാ പിന്നെ എല്ലാ സിനിമകളിലും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ പിന്നെ എന്താ പറയുക, ഇതിലുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് ഉള്ളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ബിഗിനിയർ സിനിമയുടെ റിവ്യൂ ചെയ്തിട്ട് കാണാത്തവരെന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എൻ്റെ വീഡിയോ പിന്നെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഒത്തിരി അന്നത്തെ വീഡിയോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാം. പുതിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ബൈ.